സ്നേഹപിതാവിനെ കുറിച്ച് നാഥൻ വാചാലനാവുകയാണ്. അവന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ വളച്ചുകെട്ടുകളുടെ ആവശ്യം ഇനിയില്ല. ദൈവത്തെ അറിയാനും സ്വീകരിക്കാനും നമ്മൾ ശക്തരാക്കപ്പെട്ട് കഴിഞ്ഞു. പൗലോസ് കൊരിന്ത്യരോട് പറഞ്ഞത് അവർ ലോകത്തിൽ മുഴുകി ജീവിച്ചിരുന്നതുകൊണ്ട് ശിശുക്കൾക്ക് കൊടുക്കുന്ന പാൽ പോലെ മാത്രമേ അവർക്ക് വചനഭോജ്യം നൽകാൻ അവന് കഴിയുമായിരുന്നുള്ളൂ എന്നാണ്. വളരുന്തോറും നമുക്ക് പിന്നെ കട്ടി കുറഞ്ഞ ആഹാരവും കുറുങ്കഥകളും വേണ്ടിവരില്ലല്ലോ. സോവിയറ്റ് റഷ്യയെ ഉരുക്കുമുഷ്ടി കൊണ്ട് ഭരിച്ച സ്വേച്ഛാധിപതിയായിരുന്ന ജോസഫ് സ്റ്റാലിനെ ആ നാട്ടിലെ വളരെയധികം ആളുകൾ പിതാവ് എന്ന രീതിയിലാണ് കണ്ടിരുന്നത്. ഓരോരുത്തർക്കും ഓരോ ഭാവനയും സങ്കല്പവുമാണല്ലോ. ജർമ്മൻ അധിനിവേശത്തെ ഭയന്ന് ഫ്രഞ്ച് ജനത സ്റ്റാലിന്റെ സഹായത്തിനായി കൈനീട്ടി. 1935 May 13 ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി പിയറെ ലവ സ്റ്റാലിനുമായി കൂടിക്കാഴ്ച നടത്തവേ പറഞ്ഞു, ഒരു കത്തോലിക്ക രാജ്യമായ ഫ്രാൻസ് സോവിയറ്റ് റഷ്യയോട് സഹകരിക്കുന്നത് ഒരുപക്ഷെ മാർപ്പാപ്പയ്ക്ക് ഇഷ്ടക്കേടാകും. അതിനാൽ റഷ്യ കുറെ കൂടി മതസ്വാതന്ത്ര്യം അനുവദിക്കാനും ക്രിസ്തീയ പീഡനം ഉപേക്ഷിക്കാനും തയ്യാറാകണമെന്ന്. സ്റ്റാലിൻ പരമപുച്ഛത്തോടെ ചോദിച്ചു, മാർപ്പാപ്പയോ, എത്ര സൈന്യവ്യൂഹമുണ്ട് മാർപ്പാപ്പയ്ക്ക്? ചില മനുഷ്യർ തലയും മനസ്സും കൊണ്ട് ചിന്തിക്കാറേയില്ല. അവർ മുഷ്ടി ചുരുട്ടിയാണ് കാര്യങ്ങൾ ഗണിക്കുന്നത്. ബ്രൂട്ട് ഫോഴ്സ് എന്ന് പറയും, കയ്യൂക്കുകൊണ്ട് കാര്യം നേടുന്ന ശൈലി. കഴിഞ്ഞ ദിവസം നാഷണൽ ജോഗ്രഫിക് ചാനലിൽ 3 കോടി വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന നരകപ്പന്നി എന്ന് വിളിപ്പേരുള്ള എൻറ്റലോഡോണ്ട് എന്നൊരു ജീവിയെക്കുറിച്ച് കാണുകയായിരുന്നു. ഇക്കാലത്തെ പന്നികൾ മിശ്രഭോജികളാണെങ്കിലും ഇരയെ ഓടിച്ചിട്ട് പിടിച്ചു കൊല്ലാറില്ലല്ലോ, കാരണം അവയ്ക്ക് പല്ലും നഖവും വേട്ടമൃഗങ്ങളുടെ കുതിപ്പുമില്ല. എന്നാൽ എൻറ്റലോഡോണ്ടുകൾക്ക് കനത്ത ഉളിപ്പല്ലും തലയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇരയെ അക്ഷരാർത്ഥത്തിൽ ഇടിച്ചിട്ട് തല കടിച്ചു പൊട്ടിക്കാൻ അവർക്ക് സാധ്യമായിരുന്നു. കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഇവ രൂപപരിണാമം പ്രാപിച്ച് 2000+ കിലോഗ്രാം വരുന്ന ജീവികളായി മാറിയെന്ന് ഫോസിൽ രേഖകൾ പറയുന്നു. മെയ്ബലം അവയ്ക്ക് മേൽക്കൈ നൽകിയിരുന്നു എന്ന പാഠം ഉൾക്കൊണ്ടാണ് അവ അസാമാന്യ ശരീര വലിപ്പത്തിലേക്ക് കടന്നത്. എന്നാൽ പിൽക്കാലത്ത് ബെയർ ഡോഗുകൾ എന്ന് വിളിക്കുന്ന തീരെ വലിപ്പം കുറഞ്ഞ ജീവികളുടെ വരവോടെ ഈ ഭീമാകാരന്മാരായിരുന്ന പന്നികൾ നാമാവശേഷരായി. ബെയർ ഡോഗുകൾക്ക് ശരീരവലിപ്പമായിരുന്നില്ല ശക്തി, ബുദ്ധിവികാസമായിരുന്നു. ശക്തിയെ തോൽപ്പിക്കാൻ ബുദ്ധിക്കാകും, ബുദ്ധിയെ തോൽപ്പിക്കാൻ അതിബുദ്ധിക്കും. ലോകഗതി ഇങ്ങനൊരു മത്സരക്രമത്തിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ചുറ്റോടു ചുറ്റും തിന്മയും അരാജകത്വവും പെരുകുന്നത് കാണുമ്പോൾ ക്രിസ്തു ശിഷ്യരിൽ ഉണ്ടാകുന്ന അങ്കലാപ്പും ഭയവും വിശ്വാസക്ഷയവുമൊക്കെ തന്നെയാണല്ലോ നാം കണ്ടുകൊണ്ടിരിക്കുന്നതും. പഴയ നിയമത്തിൽ കഠിനമായ അനീതികളും വിശ്വാസ വീഴ്ചകളും കാണിക്കുന്നുണ്ട് ദൈവജനത. ഒടുവിൽ അതവരുടെ താൽക്കാലിക പതനത്തിൽ കലാശിക്കുന്നു. ഇസ്രായേലിന്റെ ദൈവാനുഭവത്തെ നിർണായകമായി സ്വാധീനിച്ച ബാബിലോൺ പ്രവാസം, തെറ്റായ തിരഞ്ഞെടുപ്പുകൾ വഴി ദൈവിക സ്വരം അവഗണിക്കുക വഴി ദൈവജനം തന്നെ തന്നെ വരുത്തിവെച്ച ഒരു തകർച്ചയാണിത്. ഇതിനെ കഠിനമായ ഈറ്റുനോവായിട്ടാണ് മിക്ക 4 കർത്താവ് വിശേഷിപ്പിക്കുന്നത്. എങ്കിലും ദൈവം വേദനകൾക്ക് അറുതി വരുത്തുമെന്നും ദൈവജനം തിന്മകളെ വീണ്ടും ചവിട്ടിമെതിക്കുമെന്നും ഇതേ വചനഭാഗത്ത് പറയുന്നുണ്ട്. അന്ന് സിയോൻമല എല്ലാ പർവ്വതങ്ങളെയും കാൾ ഉയർന്നു നിൽക്കും, എല്ലാവരും അവിടേക്ക് ഒഴുകും, കാരണം ദൈവം അവിടെ വസിക്കും. സിയോൻ മല ഭൂമിശാസ്ത്രപരമായി അത്ര വലിയ മലയല്ല. ലോകഭൂപടത്തിൽ ഇസ്രായേൽ ചെറിയൊരു പൊട്ടായിരിക്കുന്നത് പോലെ തന്നെ പുരാവൃത്തങ്ങളിൽ അവളുടെ ചരിത്രം വെറും അടിക്കുറിപ്പുകൾ മാത്രമാണ്. എങ്കിലും ഈ മലയും ദേശവും ലോകത്തിന്റെ കേന്ദ്രവും പരമകോടിയുമായി പല സങ്കീർത്തനങ്ങളും വരച്ചിടുന്നുണ്ട്. ഇന്നത്തെ 47-ാം സങ്കീർത്തനവും അത് ഭൗമികമായ ഒരു ദേശത്തെക്കുറിച്ചുള്ള ഭൗമികമായ ഒരു സങ്കല്പമല്ല. മാർപ്പാപ്പയ്ക്ക് എത്ര സൈന്യവ്യൂഹമുണ്ട് എന്ന് ചോദിച്ച സ്റ്റാലിൻ കെട്ടിപ്പിടിച്ചു വെച്ച നാട്ടുകൂട്ടങ്ങളെല്ലാം ചിതറിയത് ഒരു മാർപ്പാപ്പയുടെ ഇടപെടലിൽ ആണെന്ന് ചരിത്രം. അതും സ്ലാവോ വംശജനായ മിസ് ജോൺ പോൾ 2-ാമനിലൂടെ. 1978 സ്ഥാനാരോഹണത്തിന് ശേഷം ലോകത്തെ ആശീർവദിച്ച് പാപ്പ പറഞ്ഞു, നാം ഭയപ്പെടേണ്ട, പരിശുദ്ധാത്മാവ് ഇറങ്ങട്ടെ, ഈ ഭൂമിയെയും ഈ ദേശത്തെയും പുതുതാക്കട്ടെ. പിറ്റേ വർഷം സ്വന്തം നാടായ പോളണ്ടിൽ ഇറങ്ങി പാപ്പ മണ്ണ് ചുംബിച്ചപ്പോൾ റഷ്യ കുലുങ്ങിത്തുടങ്ങി. അമേരിക്കൻ പ്രസിഡന്റ് റീഗൻ പറഞ്ഞു, എനിക്ക് തോന്നുന്നു ഈ ഒരു സംഭവം റഷ്യയുടെ പതനത്തിൽ കലാശിക്കുന്ന മർമ്മപ്രയോഗമാകുമെന്ന്. തന്നെ വധിക്കാൻ പാകപ്പെടുത്തിയ വെടിയുണ്ടയെ അതിജീവിച്ച് വന്ന് റഷ്യയെ പരിശുദ്ധ ഫാത്തിമ മാതാവിന് സമർപ്പിക്കുമ്പോൾ പാപ്പ പറഞ്ഞു, ദൈവിക പദ്ധതിയിൽ യാദൃശ്ചികത എന്നൊന്നില്ല, എല്ലാം ദൈവനിശ്ചയമാണ്. 68-ാം സങ്കീർത്തനം ചോദിക്കുന്നില്ലേ, അല്ലയോ ഭാഷൻ മലനിരകളെ, നിങ്ങൾ എന്തിന് ചെറുതായി നിൽക്കുന്ന സിയോൻ മലയെ പുച്ഛിക്കുന്നു? അന്ത്യകാലത്ത് പരിഹാസകർ വിശ്വാസത്തിനെതിരായി ഉയർത്തുവരും എന്ന് പത്രോസ്ലിഹായുടെ ലേഖനത്തിലും കുറിച്ചിട്ടുണ്ട്. ഈ പരിഹാസകരുടെ ഇടയിലും ദൈവം തന്നെ അറിയുന്ന ചെറിയ അജഗണത്തെ ലോകത്തിന്റെ ദീപമായി ഉയർത്തുകയാണ്. തന്റെ കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും ദീപങ്ങൾ. ദൈവം പണ്ടേ പണ്ടേ വാത്സല്യവാനായ ഒരു പിതാവ് തന്നെയാണ്. ആ സ്നേഹത്തിലാണ് അവൻ നമ്മെ തേടി ഇറങ്ങി വന്നത് പോലും. എഫേസോസ് 4 സ്ലിഹ ചോദിക്കും, ഇറങ്ങി വന്നവൻ തന്നെയല്ലേ ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്യുന്നതും. ഇന്ന് 47-ാം സങ്കീർത്തനം ജയാരവങ്ങളോടെ ആരോഹണം ചെയ്യുന്ന ദൈവത്തെ സ്തുതിക്കുകയാണ്. പുരോഹിതന്മാർ വാഗ്ദത്ത പേടകവും പേറി സിയോൻമല കയറുന്ന ദൃശ്യമാണത്. വാഗ്ദത്ത പേടകത്തിൽ ദൈവസാന്നിധ്യത്തെ വിളിച്ചോതുന്ന കൃപാകാരുണ്യത്തിന്റെ ഒരു സിംഹാസനമുണ്ട്, കപ്പോറത്ത് എന്ന് വിളിക്കപ്പെടുന്ന ഒരു ഭാഗം.
ആ സിംഹാസനത്തെ ക്രിസ്തുനാഥൻ തന്നെയായിട്ടാണ് പൗലോസ്ലിഹ റോമാക്കാരോട് വിവരിച്ചത്. ദൈവം ആരോഹണം ചെയ്യുന്നത് കാരുണ്യത്തിന്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകാനാണ്. ദൈവത്തിന്റെ കഠിന നീതിയെ കണ്ട് പേടിച്ചിരുന്നത് കൊണ്ടാകാം ആബാ പിതാവേ എന്ന് വിളിക്കാൻ നമുക്ക് കഴിയാതിരുന്നത്. അങ്ങനെ വിളിക്കാൻ നാഥൻ പഠിപ്പിക്കും വരെ. ഇന്ന് ഒന്നാം വായനയിൽ അപ്പോളോ എന്നൊരു തീക്ഷ്ണമതിയായ പ്രേഷിതൻ സുവിശേഷ പ്രഘോഷണം നടത്തുന്നു. പക്ഷെ സുവിശേഷത്തിന്റെ ഒരു മർമ്മഭാഗം അവന് അറിവില്ലായിരുന്നു. അവന് യോഹന്നാന്റെ സ്നാനം മാത്രമേ പരിചയമുണ്ടായിരുന്നുള്ളൂ. ദൈവനീതിയുടെ കാഠിന്യവും ആസന്നമായ വിധിയും പ്രസ്താവിച്ചുകൊണ്ട് മാനസാന്തരം പ്രസംഗിച്ചതാണല്ലോ സ്നാപകന്റെ ഒരു ശൈലി. എന്നാൽ ദൈവത്തെ സംബന്ധിച്ച് അത് പകുതി ഭാഗമേ ആകുന്നുള്ളൂ. ഈ മാനസാന്തരം സാധ്യമാക്കുന്ന, ദൈവനീതിക്കനുസരിച്ച് നമ്മെ നടക്കാൻ ശക്തരാക്കുന്ന ക്രിസ്തുവിന്റെ ആത്മാവിനെ അവന് പരിചയമില്ലായിരുന്നു. കാരുണ്യത്തിന്റെ മറുഭാഗം അവൻ അപ്പോൾ കണ്ടെത്തിയിരുന്നില്ല. പരിശുദ്ധാത്മാവ് നമ്മെ ആ സ്നേഹവാനായ പിതാവിനെ എന്റെ പിതാവേ എന്ന് വിളിക്കാൻ പഠിപ്പിക്കുന്നു. പിതാവെന്നറിഞ്ഞിട്ടും ആരും ദൈവത്തെ അതുവരെ അങ്ങനെ വിളിച്ചിരുന്നില്ല. സ്നേഹം ഭയത്തെ ഉന്മൂലനം ചെയ്യുകയാണ്. ജെറമിയ 3:19-20 വരെ വായിച്ചു നോക്കുക. ദൈവം ആ വിളി കേൾക്കാൻ എത്ര നാൾ കൊതിച്ചു കാത്തിരുന്നുവെന്ന് കാണാം. ഏറ്റവും ചേതോഹരമായ ഒരു ഭൂമി അവകാശമായി അവർ പുത്രന്മാരായ നമുക്ക് നൽകി എന്നാണ് ജെറമിയ പറയുന്നത്. ഒരു വാക്ക് ഓർത്തു പോകുന്നു. ഭേമ, ഒരു മൺതിട്ടയെന്നോ ഉയർന്ന തലമെന്നോ അർത്ഥം. സ്തെഫാനോസ് വിചാരണവേളയിൽ രക്ഷാകര ചരിത്രം വിവരിക്കുമ്പോൾ പറഞ്ഞു, അബ്രഹാം എത്ര ദൈവനിഷ്ഠയുള്ളവനായിട്ടും അവന് ആ നാട്ടിൽ ഒരടി സ്ഥലം പോലും ദൈവം കൊടുത്തില്ല. എന്നാൽ അവന്റെ സന്തതികൾ ഭൂമി അവകാശമാക്കുമെന്ന് പറയുകയും ചെയ്തു. ഒരു സന്തതി പോലും അന്ന് അബ്രഹാമിന് ഇല്ല എന്നോർക്കണേ. ഒരടി സ്ഥലം, ഭേമ, ഒരു മൺതിട്ട പോലും കൊടുത്തില്ല എന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഭേമ എന്നാൽ റോമൻ ന്യായാധിപന്മാർ വിധിവാചകങ്ങൾ ഉച്ചരിക്കാൻ കയറി നിന്നിരുന്ന ഒരു പ്രതലം എന്നർത്ഥം. വിധിയുടെ സിംഹാസനം എന്ന് തിരുവചനം അതിനെ വിളിക്കും. പീലാത്തോസ് അവിടെ നിന്ന് ഈശോയെ വിധിച്ചു. കൊറിന്തിൽ വെച്ച് ദേശാധിപതിയായ ഗാലിയോയുടെ ഭേമയിലേക്ക് പൗലോസ് വലിച്ചെടുക്കപ്പെടുകയും ചെയ്തു. ലോകത്തിന്റെ ആ ന്യായാസനങ്ങളിൽ ഒരു നിൽക്കക്കള്ളി, ഒരിഞ്ച് സ്ഥലം പോലും ക്രിസ്തുവിനോ അവന്റെ പ്രിയ ശിഷ്യനോ ലഭിച്ചില്ല, ലഭിക്കുകയുമില്ല. എങ്കിലും ന്യായാസനങ്ങളെ അത്ര കണ്ടിഷ്ടപ്പെടാത്ത ദൈവം കൃപാസനങ്ങളിൽ ഉപവിഷ്ടനാകുന്നു. ആർക്കും ധൈര്യത്തോടെ കടന്നു ചെല്ലാവുന്ന കരുണയുടെ സിംഹാസനം. കരുണയുടെ വർഷം ആചരിച്ചപ്പോൾ പാപ്പ ഓർമ്മിപ്പിച്ചതുപോലെ ദൈവകരുണയെക്കുറിച്ച് ചിന്തിക്കാതെ ദൈവനീതിയെക്കുറിച്ച് ചിന്തിക്കാനേ അസാധ്യം. മിസ്റ്റർ അഗസ്തീനോസിന്റെ വാക്കുകൾ ഉദ്ധരിച്ച് പാപ്പ പറയും, തന്റെ കാരുണ്യത്തിൽ നമ്മോട് ക്ഷമിക്കാൻ ദൈവം സദാ ശ്രദ്ധിക്കുന്നു എന്ന് ചിന്തിക്കുന്നതിന് മുൻപ് നമ്മെ വിധിച്ച് വെണ്ണീറാക്കാൻ ദൈവം കാത്തിരിക്കുന്നു എന്ന് നമ്മുടെ പാപങ്ങളെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ അത് ദൈവത്തോടും അവന്റെ കൃപാതിരേഖത്തോടും നാം ചെയ്യുന്ന എത്ര വലിയ അനീതിയായിരിക്കും. തന്നെ ദുഷിച്ചവരെ, സുവിശേഷത്തെ നിരാകരിച്ചവരെ നോക്കി കഴിഞ്ഞ ദിവസം ശ്ലീഹ പറഞ്ഞത് ഓർമ്മയില്ലേ, ഞാനിനി വിജാതിയരുടെ അടുത്തേക്ക് പോകുന്നു. വിധിയുടെയും വിധി തീർപ്പിന്റെയും കോട്ടകൊത്തളങ്ങളിൽ ഭേമകളിൽ അടച്ചിരിക്കാതെ ലോകത്തെ രമ്യതയിലാക്കുന്ന കൃപയുടെ സിംഹാസനത്തെ വഹിച്ചുകൊണ്ട് നമുക്കും ലോകത്തെ സ്വീകരിക്കാൻ പോകാം. അന്ന് ലോകം മുഴുവൻ തങ്ങളുടെ പ്രിയ പിതാവിനെ തേടി സിയോൻ മലയിലേക്ക് എത്തുമെന്നാണല്ലോ പ്രവാചക വചനം. ജയാരവങ്ങളോടെ ദൈവം ആരോഹണം ചെയ്യട്ടെ.